സംസ്ഥാനത്ത് വിഭാഗീയത ഏറ്റവും രൂക്ഷമായി നിലനിൽക്കുന്ന എറണാകുളത്ത് ജില്ലാ സമ്മേളന പ്രതിനിധികളുടെ എണ്ണത്തിൽ ബി എസ് പിണറായി പക്ഷങ്ങൾ തമ്മിൽ ഇഞ്ചോടിഞ്ച്. 20 ഏരിയ കമ്മിറ്റികളിൽ 11 പിണറായി പക്ഷം നേടിയപ്പോൾ 9 ബി എസ് പക്ഷം ആധിപത്യം ഉറപ്പിച്ചു. ജില്ലയിൽ പിടിമുറുക്കാൻ ഇരുപക്ഷവും ചരടുവലികൾ തുടങ്ങിയിട്ടുണ്ട്. ഗോപികോട്ട മുറിക്കലും കെ എ ചാക്കോച്ചനും അടക്കമുള്ളവർ പ്രതിനിധികളായെത്തുന്ന ജില്ലാ സമ്മേളനം വെട്ടിനിരുത്തലുകൾക്ക് വേദിയായേക്കും. 20 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 337 പേരുൾപ്പെടെ 378 പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. വി എസ് പക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന എറണാകുളത്ത് എന്നാൽ ഇത്തവണ പിണറായി പക്ഷം ഏരിയ കമ്മിറ്റികളിൽ മേൽക്കൈ നേടി. പെരുമ്പാവൂർ, കളമശ്ശേരി, കവളങ്ങാട്, കോതമംഗലം, കൂത്താട്ടുകുളം, മുളന്തുരുത്തി, തൃപ്പൂണിത്തുറ, എറണാകുളം, നെടുമ്പാശ്ശേരി, ആലുവ, ആലങ്ങാട് എന്നീ കമ്മിറ്റികൾ പിണറായി പക്ഷത്തോടൊപ്പം നിന്നു. വൈറ്റില, കൊച്ചി, പള്ളൂരുത്തി, വൈപ്പിൻ, പറവൂർ, അങ്കമാലി, കാലടി, കോലഞ്ചേരി, മൂവാറ്റുപുഴ തുടങ്ങിയ ഏരിയ കമ്മിറ്റികൾ വി എസ് പക്ഷവും നേടി. മൊത്തം ജില്ലാ സമ്മേളന പ്രതിനിധികളിൽ പിണറായി പക്ഷത്തിന് നേരിയ മേൽക്കൈയുണ്ട്. നിലവിലെ ജില്ലാ സെക്രട്ടറി സി എം ദിനേശ്മണിയെ നീക്കി പിണറായിയോട് ഏറെ അടുപ്പമുള്ള സി എൻ മോഹനൻ, കെ ജെ ജേക്കബ് എന്നിവരിൽ ആരെങ്കിലും സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാനാണ് ഔദ്യോഗിക പക്ഷത്തിന് താല്പര്യം. എന്നാൽ കെ ചന്ദ്രൻ പിള്ളയെ മുൻനിർത്തി മത്സരത്തിന് വി എസ് പക്ഷം കോപ്പുകൂട്ടുന്നുണ്ട്. ഇരുപക്ഷത്തും ശക്തമായി അടിയൊഴുക്കുകൾക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. വി എസിന്റെ എക്കാലത്തെയും വിശ്വസ്തനായിരുന്ന എസ് ശർമ്മ ഔദ്യോഗിക പക്ഷവുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്ന സൂചന ശക്തമാണ്. ഔദ്യോഗിക പക്ഷത്തെ പ്രമുഖനായ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എറണാകുളത്തെ വി എസ് പക്ഷത്തിന് കനത്ത തിരിച്ചടിയാകും ഇത്. സെക്രട്ടറി സ്ഥാനത്തേക്ക് സമവായ സാധ്യത രൂപപ്പെട്ടാൽ ശർമ്മയ്ക്ക് നറുക്കുവീഴാനും സാധ്യതയുണ്ട്. അതേസമയം പിണറായി പക്ഷത്തെ പ്രമുഖനും മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന ഗോപികോട്ട മുറിക്കൽ മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് ഗോപി ഏരിയ കമ്മിറ്റി അംഗമായത്. CPIM വിഭാഗീയതയുടെ ഈറ്റിലമായ എറണാകുളത്ത് സമ്മേളനകാലം എന്നും നാടകീയ നീക്കങ്ങൾക്ക് വേദിയായിട്ടുണ്ട്. ജില്ലാ സമ്മേളനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജില്ലയിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള കരുക്കൾ നീക്കുകയാണ് പിണറായി പക്ഷം. അതേസമയം ഏത് വിധേനയും ജില്ല നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലാണ് വി എസ് പക്ഷവും. സഹിനാൻ്റണി, റിപ്പോർട്ടർ, കൊച്ചി.